നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ C5 ലൂടെ കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. ഞാൻ എന്താ കേഴുന്നു? കൊള്ള. അവൾ അത് ചെയ്യുമെന്നു. ഒരു കാര്യം അവളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാ അവൾ അത് ചെയ്തിട്ടേ അടങ്ങും. കുട്ടിക്കാലം തൊട്ടേ അതാ അവളുടെ ശീലം. എന്തായാലും ഇതിപ്പോ നന്നായി. അവൻ ചത്തതിന്റെ പേരില് പോലീസുകാരുടെ കയ്യിൽ നിന്ന് അവളും കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് അവളുടെ ഒരു വാശിയായിരിക്കും. എന്നാ ശരി. ആരാ വിളിച്ചത്? ആ ഇത് നമ്മുടെ കുട്ടമ്പിള്ള. എടി നമ്മുടെ ജ്യോതിമള ആ ജാവേദിനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ഏത് ജാവേദ്? ആ ചത്തുപോയ അവിനാഷിന്റെ ഒരു ഡ്രൈവറില്ലേ, അവനാണല്ലോ അവിനാഷിനെ കല്യാണ സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടിട്ട് കടന്നു കളഞ്ഞത്. അവനെ അപ്പൊ അവനെ ചോദ്യം ചെയ്യുമ്പോ അറിയാം ആരാ അവിനാഷിനെ കൊന്നതെന്ന്. അത് തന്നെ. നീ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കും, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തു പോകണം. അല്ല ഇപ്പൊ എവിടെ പോകാനാ? അതൊക്കെ ഞാൻ തിരിച്ചു വന്നിട്ട് പറയാന്ന്. ഒരു നല്ല കാര്യത്തിനാണെന്ന് വിചാരിച്ചോ, അത്രേ ഉള്ളൂ. അല്ലല്ലോ ഈ മനുഷ്യൻ ഇങ്ങനെ എവിടെയെങ്കിലും പോവാണെങ്കി ഒന്നും പറഞ്ഞിട്ട് പോലും പോകത്തില്ല. സുപ്രിയ, നിന്റെ കണക്ക് കൂട്ടലെല്ലാം തെറ്റിയോ? ഇങ്ങോട്ട് വരാൻ തീരുമാനിക്കുമ്പോ ഉണ്ടായിരുന്ന പ്രതീക്ഷയൊക്കെ ഇല്ലാണ്ടായോ? നീ സുപ്രിയയാണെന്ന് ഡിക്കോട് പറയാൻ എന്തേ പറ്റുന്നില്ല? ജ്യോതിയും ഡിക്കയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴമാണ് നിന്നെ ഡിക്കയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. കമലേച്ചി പറഞ്ഞു തിരിച്ചു പോവാന്ന്, പക്ഷെ എനിക്കതിന് കഴിയുന്നില്ല. ഡിക്കയുടെ സാമീപ്യം ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം? തുറന്നു പറയാനുള്ള ധൈര്യം കൂടെ കാണിക്കണ്ടേ? അബദ്ധമായി പോയത് എന്താണെന്നറിയോ? നീ ആ കത്ത് എഴുതിയത്, അത് നീ ചെയ്യാൻ പാടില്ലായിരുന്നു. ഡിക്കയെ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചതാണ് നീ ചെയ്ത തെറ്റ്. യഥാർത്ഥത്തിൽ നിനക്കെന്താ സംഭവിച്ചതെന്ന് ഡിക്കെ അറിയണമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ ജന്മം മുഴുവൻ ഡിക്കെ നിന്നെ സംരക്ഷിച്ചേന്. ഡിക്കെയും ജ്യോതിയും ഒന്നായാൽ നിനക്കെന്താ നേട്ടം? പകരം ഒന്നിക്കുന്നത് ഡിക്കെ നീയും ആണെങ്കിലോ? അങ്ങനെ ചിന്തിക്കേ. വേണമെങ്കിൽ ജ്യോതിക്ക് ഇനിയൊരു ജീവിതം കിട്ടും. എനിക്ക് തോന്നുന്നത് നീ കരുതുന്നത് പോലെ അവരുടെ ഇടയിൽ അത്ര വലിയ ആത്മബന്ധമൊന്നും ഇല്ലാന്നാ. അപ്പൊ ഞാൻ സുപ്രിയ ആണെന്നുള്ള സത്യം ഡിക്കെ അറിയട്ടെന്നാണോ കമലേച്ചി പറയുന്നത്? അതെ, അറിയണം. ഇനി അത് അധികം വൈകിപ്പിക്കാൻ പാടില്ല. ഒരു ദിവസം മുൻപേ പറയാൻ കഴിഞ്ഞാൽ അത്രേ നല്ലത്. ഡിക്കെയും നീയും ഒന്നിക്കണം. വേണ്ടേ, അതിനല്ലേ നീ വന്നത്? ഹലോ, ജീവനുണ്ട്. എന്താ? ഏയ്, എന്തേ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നേന്ന്? പുറത്തേക്കെന്താ ഇറങ്ങിക്കൂടെ? വരുന്നുണ്ടല്ലോ. ഇല്ലെന്ന് ആരാ പറഞ്ഞേ? ജ്യോതി കാണാത്തോണ്ടാ. ഞാനൊരു വിശേഷം ചോദിച്ചതിന് എന്തിനാ ഇത്ര ഗൗരവത്തോടെ ഉത്തരം പറയുന്നത്? നല്ല മാല. ഈ മാല എവിടുന്നാ? അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ചതാ? അല്ല, ഡിക്കെയും ഞാനും കൂടി കഴിഞ്ഞ ദിവസം ഷോപ്പിംഗിന് പോയില്ലേ, അന്ന് ഡിക്കെ വാങ്ങി തന്നത്. അല്ല, നിങ്ങള് രണ്ടാളും കൂടെ ഷോപ്പിങ്ങിനൊക്കെ പോവാറുണ്ടോ? പിന്നെ മാസത്തിലൊരു നാല് രണ്ട് തവണ രണ്ടുവണക്കെ എന്നെ കൊണ്ടാറുണ്ട്. പണ്ട് ഡിക്കെയും സുപ്രിയയും കൂടി എന്നും ഔട്ടിംഗ് ആയിരുന്നു എന്നാ സുപ്രിയ പറഞ്ഞിട്ടുള്ളത്. ആ അതിപ്പോ പണ്ടത്തെ കാര്യല്ലേ, അതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നേ? അല്ല, ഹരിപ്രിയനെ എപ്പോഴാ അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നേ? ഒന്നും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കണം. വന്നിട്ടിപ്പോ ദിവസം എത്ര ആയിന്നാ? തിരിച്ചു വന്നിട്ട് അമേരിക്കയിൽ ഒരുപാട് അത്യാവശ്യമുള്ളതല്ലേ? ഏയ്, അത്ര വലിയ അത്യാവശ്യമൊന്നുമില്ല. കുറച്ച് സാവധാനം പോയാലും മതി.
അല്ല, ഞങ്ങളെ ഉടനെ തിരിച്ചയക്കാനായിട്ട് ജ്യോതിക്ക് ധൃതിയായോ? ഏയ്, ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഹരിപ്രിയ ഇവിടെ നിന്ന് ഒരിക്കലും പോയില്ലെങ്കിലും എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ലല്ലോ, പോയല്ലേ പറ്റൂ. അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. തൽക്കാലം അമേരിക്കയിലെ ജോലി ഉപേക്ഷിച്ച് ഇവിടെ ഒരു ജോലി നോക്കിയാലോന്നാ ഞാനിപ്പോ ചിന്തിക്കുന്നത്. ഡികെയുടെ കൂടെ എന്തെങ്കിലും ഒരു ബിസിനസ്, അതാവുമ്പോ ഡികെയുടെ ഒരു നോട്ടം എപ്പോഴും ഉണ്ടാവുമല്ലോ. അതൊന്നും വേണ്ടെന്നേ. ബിസിനസ് കേരളത്തിൽ ഇപ്പോ ഭയങ്കര നഷ്ടാ. പിന്നെ ഏട്ടനാണെങ്കിൽ ഭയങ്കര തിരക്കുമല്ലേ. നോക്കാൻ പോയിട്ടൊന്ന് ശ്രദ്ധിക്കാൻ പോലും സമയം കിട്ടിയെന്ന് വരില്ല. തന്നെയുമല്ല, ഇവിടെ എന്ത് ചെയ്താലും അമേരിക്കയിലെ പോലെ അത്ര മെച്ചൊന്നും ഇല്ലെന്നേ. തിരിച്ചുപോയി അമേരിക്കയിൽ ഒരു ബിസിനസ് തുടങ്ങുന്നേ നല്ലത്. ഞങ്ങൾക്ക് അഭിമാനിക്കാലോ. എനിക്ക് അമേരിക്ക അങ്ങ് മടുത്തു. ഇവിടെ തന്നെ ജീവിക്കാനാ എനിക്കിഷ്ടം. ജ്യോതി, നമ്മുടെ നാടും വീടും പ്രിയപ്പെട്ടവരും ഒക്കെ കഴിഞ്ഞേ ഉള്ളൂ, നമുക്ക് മറ്റെന്തും. ഇവിടെ ആകുമ്പോ ഡികെയുണ്ട്, അമ്മയുണ്ട്, മരുമക്കളും മക്കളും എല്ലാം ഉണ്ട്. അപ്പൊ പിന്നെ ഞാനോ? ഞാനും ഇവിടെയൊക്കെ തന്നെ കാണും. അപ്പോ ഉടനെ ഒന്നും പോകുന്നില്ലല്ലേ? ഇല്ല. എന്നാ ശരി, ഞാനും കൂടി ചെല്ലട്ടെ. ജ്യോതിയുടെ ഉള്ളിലെ ഭയം കണ്ടോ? ഭയം മാത്രമല്ല, കുറച്ച് കുശുമ്പ് കൂടി ഇപ്പൊ കേറിയിട്ടുണ്ട്. ദേ, ഇപ്പൊ നീ കാണിച്ച ആറ്റിറ്റ്യൂഡാ വേണ്ടത്. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നില്ല എന്നറിയുമ്പോ എന്തായിരിക്കും ജ്യോതിയുടെ അവസ്ഥ? ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.